കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ കരളിലെ മോഹം തളിരണിയാന അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. ഹലോ ഓൾഡ് മാൻ, നിങ്ങളെ തന്നെ. എന്താ പേര്? രാമൻകുട്ടി. ചിലര് കല്യാണരാമൻ എന്ന് വിളിക്കും. അല്ല, കല്യാണരാമൻ എന്താ ഇവിടെ? പ്രണയ സാഫല്യത്തിന് വേണ്ടിയാണോ? കാർന്നവർക്കും ഉണ്ടോ പ്രേമം? ഉണ്ട്. നിനക്കും പ്രേമിക്കാം, ഈ മുത്തശ്ശനും പ്രേമിക്കാം. എന്തിന്, മരണാനന്തരവും പ്രേമിക്കാം. ഈ കല്യാണരാമന്റെ പ്രണയം തുടങ്ങുന്ന തന്നെ ഒരു കല്യാണ പന്തലിന്ന. കുട്ടികാണ്ട് കളിച്ചിട്ട് കോണി എടുത്തോണ്ട് വേണോ? എന്തിനാടാ കോണി? വയറൊന്ന് മുകളിലേക്ക് എടുക്കാനാ. വയറ് മുകളിലേക്ക് എടുക്കാൻ എന്തിനാടാ? ദേ ഇങ്ങനെ ബ്രീത്ത് പിടിച്ചാ പോരെ. ആ വയറല്ല, ഈ വയറൊന്ന് പൊക്കി മുകളിലേക്ക് എടുക്കാനാ. ആ അതിനാണ്. എന്നാ നീ തൈസി ചവിട്ടി കയറിക്കോ. പേടിക്കണ്ട, നീ തൈസി ചവിട്ടിക്കോ. ആദ്യം തൈസി ചവിട്ടാ, പിന്നെ ഷോൾഡറിൽ കയറ്. അങ്ങനെയാണോ വിങ്സ്? കേറാൻ തൈസി ചവിട്ടി കയറ്. ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പൊ ഉണ്ടാക്കിയതാണോ? ഓടാ. വന്നെത്തിയ തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളിവളാരോ അമ്പാടി കണിമുത്തേ പൂക്കണിമുത്തേ മിണ്ടിപ്പോയാലെന്തേ കോപം ഒരു തൈ ഇരിപ്പുണ്ടല്ലോ, തൈയെങ്കിൽ തൈ. ഐ ആം പ്യാരിലാൽ. യുവർ സ്വീറ്റ് നെയിം പ്ലീസ്? ഭവാനി. ഭവാനി, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം. പോയെ പോയെ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനി ആ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം. കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളെ തുമ്പക്കൊടി അഴകുള്ളിവളാരോ കല്യാണരാമായണം വിളിച്ചുപോയി മാംഗല്യപ്പൂവൾ തുമ്പി മനസ്സിലോ കല്യാണരാമായണം വിളിച്ചുപോയി മാംഗല്യപ്പൂവൾ തുമ്പി. തമ്പി സാറേ, ചെറുക്കന്റെ അമ്മാവനും കൂട്ടരും വരുന്നുണ്ട്. വരണം വരണം. അവിടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഞങ്ങൾ നേരിൽ കണ്ടൊരു മാപ്പ് പറയാൻ വന്നതാണ്. അതാണല്ലോ എന്റെ ഒരു മര്യാദ. എന്തു പറ്റി? ഈ കല്യാണം നടക്കില്ല. നമുക്ക് ആ കൊച്ചിനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാലോ? എനിക്കല്ല, എനിക്ക് അതിനുള്ള ഏജ് ആയിട്ടില്ലല്ലോ. ഞാൻ നമ്മുടെ ശിവേട്ടന്റെ കാര്യം ഉദ്ദേശിച്ചു. പ്രിയമുള്ളവരെ, ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. പിടിച്ചേ. എന്താ ഇത്? ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, ലൈവ് ഷോ. ഇത് ആരംഭിക്കുന്നു. മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതം എന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല, അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ. അത് എന്താണാവ്? എന്ത് പണ്ടാവിനാവട്ടെ. എന്താ അടി പിടിച്ചുട്ടാ? തിങ്കളേ പൂത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ, ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ
ചെയ്ത് അവളുടെ മുമ്പിൽ ചെന്ന് ഷൈൻ ചെയ്യടാ. പോടാ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ പൂത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ. ജനലഴിയിൽ ഈ കൺമണിയെ നോക്കരുതേ. ഇന്നതിന്നാർക്ക് ചേരണമെന്നത് വിധിയുടെ വിളയാട്ടം. നെഞ്ചിരിയിൽ സ്നേഹത്തിരി തെളിയും സ്വപ്നങ്ങൾ പൊന്നായി വരും. മനസ്സിൽ ഒഴിയാത്ത നിധിയില്ലേ, മനസ്സിലെ മൊഴി എന്റെ മൊഴിയല്ലേ. ഒന്നാണൊന്നേ രാഗം പുല്ലാങ്കുഴലിൽ ഒന്നേതാം താളത്തുടിയിൽ നീളം കുളിരുള്ളിലൊതുക്കി വന്ന മണിത്തിര നീന്തിറങ്ങി നിറമഴയായി കഴുകി വരും കരയുടെ തിങ്കളേ പൂത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ. ഇവർക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ പൂത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ. ഹായ് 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 ഹായ്. എന്താ തിരുമേനി? ഈ വിവാഹം നടക്കാൻ പാടില്ല. മകളെ വിവാഹം കഴിച്ച് അയക്കാൻ പോകുന്ന ഈ തെക്കേടത്ത് തറവാട് എനിക്ക് നന്നായിട്ടറിയാം. അവിടുത്തെ കാർന്നൂർ ചില കർമ്മങ്ങൾക്ക് വേണ്ടി പണ്ടിവിടെ വന്നിട്ടുണ്ടേ. നല്ല പരിചയാ. എങ്കിലും സത്യം മറച്ചു വെക്കുന്ന പാപമാണെന്ന് വിശ്വസിക്കുന്നോണ്ട് പറയാ, ആ തറവാട്ടിൽ സ്ത്രീകൾ പാടില്ല. ഇതൊക്കെ ഒരു അന്ധവിശ്വാസമായിരിക്കാം, പക്ഷേ എനിക്കതങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ കഥകൾ ആരെ അറിയിക്കാതെ നീയായിട്ട് തുടങ്ങി വെച്ചതെല്ലാം നീയായിട്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചു തരണം. കൈത്തുടിതാളം തട്ട് തേയ്ത്തകമേളമിട്ട് വാ പെൺകിളി. തുടിതാളം തട്ടി പെയ് തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലത്തെണ്ടും കൊണ്ടേ വാ ആൺകിളി. മധുരമെല്ലാം സ്വന്തമല്ലേ. കൈ തുടിത്താളം തട്ടി തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലത്തെണ്ടും കൊണ്ടേ വാ ആൺകിളി.
കല്യാണത്തിന്റെ തലേന്ന് പോലും നിന്റെ ഒന്നും മനസ്സ് ശുദ്ധമല്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. എന്താ രാംകുട്ടി? നിനക്ക് സ്നേഹിക്കാൻ ഒരാള്, കല്യാണം കഴിക്കാൻ വേറൊരാള്. എന്താ എന്താ ഉണ്ടായേ? ഇവള് ശരിയല്ല ചോട്ടാ. ഇവര് തമ്മിൽ പണ്ടേ ഇഷ്ടാ. കല്യാണം ഉറപ്പിച്ചിട്ടും ഇവര് തമ്മിൽ എന്തൊക്കെയാ നീ പറയുന്നത്? ചെറുപ്പം മൂലം ഒരുമിച്ച് വളർന്നവരവര്. ആ ബന്ധം നീ സംശയിക്കരുത്. വേണ്ട ചേട്ടാ, എന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത രാമൻകുട്ടിയെ ഇനി നിർബന്ധിക്കരുത്. എനിക്ക് ഈ വിവാഹം വേണ്ട. അച്ചു, എന്റെ അനുജൻ കാണിച്ച നെറുവേറിന് ഞാൻ മാപ്പ് ചോദിക്കേണ്ടത് ഞാനാണ് അച്ചു. നിങ്ങളുടെ ബന്ധം തകർത്തതിന് മനസ്സുകൊണ്ട് പോലും നീ അവനെ ശപിക്കരുത്, വെറുക്കരുത്. എല്ലാത്തിനും കാരണക്കാരൻ ഈ ഞാനാ. എന്നോട് ക്ഷമിക്കടാ അച്ചു. എന്റെ മോളുടെ ജീവൻ വെച്ച് ഇനിയൊരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല. വേണ്ട, എല്ലാരും കൂടെ എന്നെ ചതിക്കായിരുന്നു അല്ലേ? എനിക്ക് രാമൻകുട്ടിയെ കാണണം. തുടിതാളം കെട്ടി തകമേളം കിട്ട് നിറപൊന്നും കെട്ടി വാ പെൺകിളി. മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മലകെണ്ടും കൊണ്ടേ വാ ആട്ടിളി. രാമൻകുട്ടി, ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെ ഭാവിയും വിധിയൊക്കെ നിർണയിക്കുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ഞങ്ങളുടെ സ്നേഹത്തിന് മുന്നില് ഒന്ന് കണ്ണടച്ചു. ഇവിടുത്തെ ദേവി അങ്ങനെ ചെയ്യിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. എന്റെ ഗൗരിക്കുട്ടിയെ എനിക്ക് തിരിച്ചു കിട്ടി. എന്നിട്ടാ മുത്തശ്ശി എവിടെ? ഞങ്ങളൊന്ന് കാണട്ടെ. ആ മുത്തശ്ശി കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനാ അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ.